ഹലോ മച്ചാമാരെ, എല്ലാവർക്കും NSAT ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വെള്ളത്തിലാണ് കാസ്റ്റ് ചെയ്യാൻ പോണത്. എനിക്ക് ആ വീഡിയോക്ക് മുന്നേ തന്നെ ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് എന്തായാലും എനിക്ക് വേണം. അപ്പോൾ ഇനിയും വീഡിയോ ഇമ്പ്രൂവ് ചെയ്യാനും നല്ല നല്ല വീഡിയോ എടുക്കാനും തോന്നണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് തീർച്ചയായിട്ടും വേണം. അപ്പോൾ എൻ്റെ വീഡിയോ അവസാനം വരെ കാണുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ്, നമ്മൾ അപ്പുവിൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ ഒരു സാധനം കാണിച്ചു തരാം. മുക്കുവിൻ്റെ ഫ്ലേവർ. നമ്മൾ മുക്കുവിൻ്റെ വാഹനത്തോട്ട് അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, അജി ചേട്ടനും നല്ലൊരു പണി കൊടുത്തിരിക്കുക, വെള്ളം തേകരുത്. അജി ചേട്ടാ, ഫസ്റ്റ് ടൈമാണോ വെള്ളത്തിൽ പോകുന്നത്? ആദ്യമായിട്ട് വെള്ളത്തിൽ പോകണം. നമുക്ക് എന്താ അവസ്ഥ എന്നുള്ള അറിയില്ല. നല്ല മൂവ്മെൻറ്റ്, നല്ല ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ ഒരു വെള്ളം ചിലപ്പോൾ പറ്റുകയാണെങ്കിൽ നമ്മൾ പാലക്കാട്ട് താമസം കിടക്കും. നമുക്ക് നോക്കാം അതിനെ കുറിച്ചിട്ട്. മീൻ കിട്ടുമോ ഇല്ല എന്നുള്ളത് വലിയൊരു കാര്യം. നമ്മൾ വാഹയ്ക്ക് വേണ്ടിയിട്ടാണ് ട്രൈ ചെയ്ത് വന്നിരിക്കുന്നത്. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് മൊത്തം ഫുൾ ഫിഷിംഗ് എന്നുള്ളൊരു പ്ലാനാണ്. നോക്കാം വെള്ളം കിട്ടുമെന്ന്. അപ്പോൾ ഞാനും അജി ചേട്ടനുണ്ട്. അപ്പോൾ സഞ്ജയനെ വിളിക്കാൻ പോയിരിക്കുക. അപ്പോൾ പോയിട്ട് വരുന്ന വരയ്ക്ക് ഞങ്ങൾക്കുള്ള പണിയാണത്, വെള്ളം തേകൽ. അപ്പോൾ ഇന്ന് പോയിട്ട് പൊളിക്കുന്നു. നമുക്ക് ഒരു നല്ലൊരു അനുഭവമായിരുന്നു ഈ വെള്ളത്തിൽ പോയിട്ട് കാസ്റ്റിങ്. അപ്പോൾ ഞങ്ങൾ ഒന്ന് രണ്ട് വാഹയെ പിടിച്ച്, അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ മുക്കുവൻസ് എന്ന സഞ്ജയുടെ യൂട്യൂബ് ചാനലിൽ വരും. അപ്പോൾ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പോൾ കയറി നോക്കിയാൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ചാനലും അതുപോലെ സഞ്ജയുടെ മുക്കുവൻസ് എന്ന ചാനലും. ചീറ്റിട്ട് വരുന്നല്ലേ. പ്ലാസ്റ്റിക് നോക്കൂ ഗൈസ്. അപ്പോൾ ഞാൻ സഞ്ജയുടെ കൂടെ വെള്ളത്തിൽ പോകുന്ന കണ്ട കാഴ്ചയാണ് ഈ പ്ലാസ്റ്റിക് പുഴയിലോട്ട് തള്ളിയിരിക്കുന്നത്. അപ്പോൾ കഴിവതും നമ്മളെ കൊണ്ട് പറ്റുന്നത് ഈ പ്ലാസ്റ്റിക് കളയാതിരിക്കുക. അതുപോലെ ഇപ്പോൾ ഈ പുഴകളും കുളങ്ങളും കായലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ കളയാതെ അതിൻ്റേതായ ബോക്സിലിട്ടിട്ട് അത് ഇല്ലാതാക്കുക, അതാണ് നല്ലത്. അപ്പോൾ നല്ല ഒരു പ്രകൃതി ഭംഗി നമ്മളായിട്ട് നശിപ്പിക്കരുത് ഒരിക്കലും. അപ്പോൾ ഇതിനകത്തോട്ട് കയറിയപ്പോൾ ഒരു അമേസൺ കാട്, ആ ഒരു ഇതിൻ്റെ ഫീലിംഗ് കിട്ടിയായിരുന്നു. അപ്പോൾ ഇതിനേക്കാളും നല്ല രീതിയിൽ സൺഡേയുടെ യൂട്യൂബ് ചാനലിൽ ഈ പ്ലേസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, ഗോപ്രോയിലെടുത്ത വീഡിയോ ക്ലിപ്പ്. അപ്പോൾ സഞ്ജയുടെ ചാനലിൽ എന്തായാലും നിങ്ങൾ കയറി കാണണം. പാലക്കാട് നിന്ന് വന്ന് ഞങ്ങൾ ആറന്മുളയിൽ കാസ്റ്റിങ്, പിന്നെ അതുപോലെ അവരുടെ കൂടെ ഒരു 5-6 ദിവസം സ്പെൻഡ് ചെയ്തത് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു അതൊക്കെ.
പിന്നെ അതിനുശേഷം കുറേ ഞങ്ങൾ കാസ്റ്റ് ചെയ്തു. പിന്നെ നല്ല രീതിയിൽ വരയ്ക്കുന്നത് കൊണ്ട് കുറച്ച് വീഡിയോകളൊക്കെ എടുത്തിട്ട് ഞങ്ങളുടെ വീട്ടിലൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കുമായിരുന്നു. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പോൾ എന്താ മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ. എന്താണ് അത് വേറെ വൈബാണ്. അത് അനുഭവിച്ചാലേ മനസ്സിലാകത്തുള്ളൂ. അവിടെ പോയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമായിരുന്നു കഞ്ഞി, പയർ, പപ്പടം, ചമ്മന്തി ഉണ്ടായിരുന്നു, മുളക് വറുത്തതുണ്ടായിരുന്നു. ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരം കാസ്റ്റിങ്ങിന് ഇറങ്ങി. റോഡോട് കൂടിയിട്ടാ. അപ്പോൾ ഗൈസ് എനിക്ക് നല്ല രീതിക്ക് ബ്രൈഡ് പരിപാടി തോന്നുന്നു. അപ്പോൾ അത് എടുത്ത് എനിക്ക് നല്ല രീതിക്ക് എന്താ പറയുക, കാസ്റ്റിംഗ് ചെയ്യാനുള്ള സമയം പോലും കിട്ടിയില്ല. കൂടുതലും അത് ചിക്കെടുക്കാനാണ് സമയം. അതിൻ്റെ ഇടയിലാണ് അപ്പുവിന് സ്ട്രൈക്ക് കിട്ടിയത്. നല്ലൊരു ചേറാനായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ അവന് നല്ലൊരു സ്ട്രൈക്ക് കിട്ടി. ഞങ്ങൾ ഒട്ടും ശ്രദ്ധിച്ചില്ല. ഞാൻ ബ്രൈഡ് കുരുങ്ങിയ ആ ഒരു ഇതിൽ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് മീൻ അടിച്ചു. അന്നത്തെ ദിവസം ഒരെണ്ണം കിട്ടിയുള്ളൂ. പിന്നെ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ കൂടുതൽ പോകാൻ പറ്റിയില്ല. പിന്നെ അവിടെ വർക്കിന് വേണ്ടി പോയതാണ്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഒരു കാസ്റ്റിംഗ് ടാസ്ക് കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയത്. അപ്പു ഫസ്റ്റ് മീൻ അടിച്ചിരിക്കുന്നു. എടാ ഭാഗ്യക്ക് കലപ്പടം ഉണ്ടാക്കി. നല്ല രീതിക്ക് മഴ വന്നതുകൊണ്ട് നമ്മൾ കാസ്റ്റിംഗ് നിർത്തിയിട്ട് വീട്ടിൽ വന്നിട്ട് ആ ചെറുമീനെ കുക്ക് ചെയ്ത് തന്നു സഞ്ജയ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ പാർട്ട് 3 ആണ്.